ഇളനാടിൽ സാധാരണക്കാരന്റെ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിന്റെ കൺസൾട്ടേഷനും എക്കോ ടിഎംടി അൾട്രാസൗണ്ട് സ്കാനിംഗ് സൗകര്യങ്ങളും ഇളനാട് എമർജൻസി കെയർ സെന്റർ. നിർമ്മാണം പൂർത്തിയാക്കിയ കൊണ്ടാഴി പഞ്ചായത്ത് മിനി സ്റ്റേഡിയം ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. ഏറെ നാളത്തെ ആഗ്രഹം സഫലീകരിച്ച ആവേശത്തിലാണ് യുവജനങ്ങളും. നവംബർ 13 ഞായറാഴ്ചയാണ് നിർമ്മാണം പൂർത്തീകരിച്ച മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിക്കുന്നത്. മിനി സ്റ്റേഡിയം നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് മുൻ എംഎൽഎ യു ആർ പ്രദീപിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ വകയിരുത്തിയായിരുന്നു. ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിക്കും. അടുത്തിടെ ഗ്രൗണ്ടിലെ മണ്ണ് നീക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദം മിനി സ്റ്റേഡിയത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളോടനുബന്ധിച്ച് തലപൊക്കിയിരുന്നു. അതിനെല്ലാം ശമനമായി ഗ്രാമപഞ്ചായത്തിലെ യുവജനങ്ങളുടെ ഏറെ കാലത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്. മിനി സ്റ്റേഡിയത്തിൽ ഗ്യാലറിയുടെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന പരിപാടികളെ കുറിച്ച് സംസാരിക്കുന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഗ്രൗണ്ടില് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ച സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം 13-ാം തീയതി 4 മണിക്ക് നിശ്ചയിച്ചിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പട്ടികജാതി വികസന ദേവസ്വം പാർലമെന്ററി കാര്യമന്ത്രി ശ്രീ കെ രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തദവസരത്തിൽ യു ആർ പ്രദീപ് എംഎൽഎ, നമ്മുടെ പട്ടികജാതി വികസന വകുപ്പ് ചെയർമാൻ, അദ്ദേഹവും സന്നിഹിതനായിരിക്കും. തദവസരത്തിൽ തന്നെ കേരളോത്സവം ആരംഭിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ യുവതയുടെ ഒരു ഉത്സവമായിട്ടുള്ള കേരളോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും. തീർച്ചയായിട്ടും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ സ്റ്റേഡിയം ഉദ്ഘാടനം. വളരെ ഭംഗിയായിട്ട് നടത്താൻ എല്ലാ വിഭാഗം ആളുകളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. സി സി വിനോസ്, കൊണ്ടാഴി.